വൈകല്യങ്ങളെ മനക്കരുത്തിന്റെ ബലത്തിൽ അതിജീവിച്ച് മിന്നൽ പ്രകടനങ്ങളിലൂടെ ശ്രദ്ധേയനായി മാറിയ കുഞ്ഞു പ്രതിഭയുടെ വിശേഷങ്ങൾ കാണാം ഇനി. കണ്ണുകൾ കെട്ടി കീബോർഡ് വായിക്കുന്ന മുഹമ്മദ് യാസീനെ കാണാൻ സംഗീത സംവിധായകൻ രതീഷ് വേഗയും വീട്ടിലെത്തി. കണ്ണു മൂടിക്കെട്ടി മുട്ടുവരെ മാത്രമുള്ള വലത് കൈയിലൂടെ കീബോർഡിൽ വിസ്മയം തീർത്ത കുഞ്ഞിയാസിന്റെ മിന്നൽ പ്രകടനത്തിന് മുന്നിൽ ആരും അത്ഭുതത്തോടെ ഇരുന്നു പോകും. മനോഹരമായി നൃത്തവും ചെയ്യും യാസീൻ. കീബോർഡിൽ ദേശീയഗാനവും ദേശീയഗീതവും വായിച്ച റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട് ഈ മിടുക്കൻ. ബിസിനസ് ലോൺ ചോദിച്ച് നിങ്ങൾ ബാങ്കിൽ ചെന്നാൽ ബിസിനസ് പ്ലാൻ എന്താണെന്ന് അവർ തിരിച്ചു ചോദിക്കും. ബിസിനസ് പ്ലാൻ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് പ്രാക്ടിക്കൽ ആയിട്ട് പഠിക്കണോ എങ്കിൽ ഈ ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. പ്രയാർ KNM UP സ്കൂളിലെ ചടങ്ങിൽ എത്തിയപ്പോഴാണ് വിദ്യാർത്ഥിയായ യാസീനെ മന്ത്രി വി ശിവൻകുട്ടി കാണുന്നത്. മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ യാസീന്റെ വിവരങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട സംഗീത സംവിധായകൻ രതീഷ് വേഗ ആശംസയുമായി എത്തുകയായിരുന്നു. ഈ അത്ഭുത പ്രതിഭയെ ലോകത്തിനു മുന്നിൽ എത്തിക്കാൻ തനിക്ക് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് രതീഷിന്റെ വാഗ്ദാനം. ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അനുഭവമാണ്. ശരിക്കും ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ ചെറിയ ചെറിയ ഇവൻ്റുകളിലൂടെയല്ല ഈ കുഞ്ഞിനെ ലോകം കാണേണ്ടത്. മെഗാ ഇവൻ്റുകളിൽ, വലിയ ഫെസിലിറ്റികളിൽ, അല്ലെങ്കിൽ ലോകം ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്ന ആ ആഘോഷങ്ങളിലേക്ക് ഇവനും നാളെ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ എത്തുന്നതെന്ന് പറയുന്നത് അതൊരു വലിയൊരു മുഹൂർത്തം ആയിരിക്കും ജീവിതത്തിൽ. അങ്ങനെ സംഭവിക്കും, അത് ഉറപ്പായിട്ടും സംഭവിക്കും. അതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു ക്രിയേഷൻ ചെയ്യും. അധികം വൈകാതെ തന്നെ ചിലപ്പോൾ ഞാൻ കമ്പോസ് ചെയ്യുന്നൊരു ഒരു ഇതായിരിക്കും, കാരണം 10 വയസ്സായിട്ടുള്ള കുഞ്ഞിന് ഇപ്പോൾ സ്വന്തമായി കമ്പോസ് ചെയ്യാനുള്ള ഒരു അവസ്ഥയിൽ എന്താണെന്ന് മനസ്സിലായി വരുന്നൊരു പ്രായമാണ്. ഇപ്പോൾ ഏത് ഗാനവും യാസിൻ പിയാനോയിൽ വായിക്കും. ഒപ്പം നിരവധി പരിപാടികളിലും യാസിൻ ഇതിനോടകം പങ്കെടുത്തു കഴിഞ്ഞു. കായംകുളം പുതുപ്പള്ളിയിൽ SS മനസ്സിലിൽ ഷാനവാസിൻ്റെയും ശൈലയുടെയും മകനാണ് 10 വയസ്സുകാരൻ മുഹമ്മദ് യാസിൻ. മകൻ്റെ ഏതാഗ്രഹവും സാധിക്കാൻ നിഴലായി ശൈല ഒപ്പമുണ്ട്. ഉമ്മയുടെ ഒക്കത്തേറിയാണ് യാസിന്റെ എവിടേക്കുമുള്ള സഞ്ചാരം. ഓരോ പാട്ടുകളും വായിച്ച് തുടങ്ങി അടുത്ത സമയത്താണ് ഞാൻ കരോക്കെ ഇട്ട് വായിക്കാൻ പഠിച്ചത്. ആദ്യം പഠിച്ച യഹൂദയിൽ എന്ന ഗാനമായിരുന്നു. പിന്നെ ഓരോ പാട്ടുകൾ വായിച്ചു. ഒരു മധുരക്കിനാവിൻ്റെ റീമിക്സ് ഞാൻ വായിക്കും. പിന്നെ രാധാരക്കമ്മ എന്ന ഗാനം വായിക്കും. അങ്ങനെ കുറച്ച് പാട്ടുകൾ വായിക്കും. ഇപ്പം ഞാൻ 2 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ സ്റ്റേജ് ഷോ ചെയ്യും. ന്യൂസ് 18 കായംകുളം. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.